കോവിഡ് ആശങ്ക കനക്കുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തിങ്കളാഴ്ച മുതൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. രാവിലെ 6 മണി മുതൽ ഒരാഴ്ചത്തേക്കാണ് ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിൽ കോവിഡ് സ്ഥിരീകരിച്ച 27 പേരിൽ 22 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം പിടിപെട്ടത്. സമ്പർക്കം മൂലമുള്ള കോവിഡ് രോഗബാധിതർ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയത്. AR ക്യാമ്പിലെ പോലീസുകാരൻ ഉൾപ്പെടെ 47 പേർക്കാണ് 2 മാസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് രോഗബാധ സ്ഥിരീകരിച്ചത്. തലസ്ഥാനത്ത് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. സാമൂഹിക വ്യാപനം ഭീതി ഉയർന്നതോടെ തലസ്ഥാന നഗരത്തിൽ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലോക്ക്ഡൌൺ നിലനിൽക്കുന്ന പരിധിയിൽ അടുത്ത 7 ദിവസം പൊതുഗതാഗതം ഉണ്ടാവില്ല. സ്വകാര്യ വാഹനങ്ങളും ഓടില്ല. സ്വകാര്യ സ്ഥാപനങ്ങളും അടഞ്ഞു തന്നെ കിടക്കും. നഗരത്തിന്റെ അകത്തെ KSRTC സിറ്റി ഡിപ്പോ, പാപ്പനംകോട്, വികാസ് ഭവൻ, പേരൂർക്കട, തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോകൾ അടച്ചിടും. പൊതുഗതാഗതം ഉണ്ടാവില്ല. ആളുകൾ വീട്ടിൽ തന്നെ കഴിയണമെന്ന് DGP അറിയിച്ചു. അതേസമയം എല്ലാ ആശുപത്രികളും തുറന്ന് തന്നെ പ്രവർത്തിക്കും. സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കില്ല. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകളും മാത്രം തുറക്കും. പോലീസ് ആസ്ഥാനവും പ്രവർത്തിക്കും. ആളുകൾ വീട്ടിൽ തന്നെ കഴിയണമെന്ന് DGP അറിയിക്കുകയുണ്ടായി. ജനങ്ങൾക്ക് പോകാൻ കഴിയില്ല. അവശ്യ സാധനങ്ങൾ വേണ്ടവർ പോലീസിനെ അറിയിച്ചാൽ വീട്ടിൽ തന്നെ എത്തിക്കും. പോലീസ് സേവനത്തിന് ഒരു നമ്പർ പ്രസിദ്ധീകരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മെഡിക്കൽ സ്റ്റോറിൽ പോകണമെങ്കിൽ കൃത്യമായ സത്യവാങ്മൂലം വേണമെന്നും DGP അറിയിച്ചു. നഗരത്തിൽ കടക്കാനും പുറത്തിറങ്ങാനും ഇനി ഒരൊറ്റ വഴി മാത്രം. പ്രധാന റോഡുകൾ അടഞ്ഞു തന്നെ കിടക്കും. അവശ്യ സാധനങ്ങൾ പോലീസ് തന്നെ എത്തിക്കും. തലസ്ഥാനത്ത് കോവിഡ് ആശങ്ക കനക്കുന്ന സാഹചര്യത്തിൽ സ്ഥിതി ആശങ്കാജനകമെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിക്കുകയുണ്ടായി. കൂടുതൽ നിയന്ത്രണങ്ങളെ കുറിച്ച് ആലോചിക്കുമെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറയുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലാണ് ഇന്ന് ഏറ്റവും അധികം പേർക്ക് സമ്പർക്കത്തിലൂടെ രോഗബാധ സ്ഥിരീകരിച്ചത്. 22 പേർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത്. തലസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചവരിൽ നിരവധി പേർക്ക് യാതൊരു യാത്രാ പശ്ചാത്തലം ഇല്ല എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് മണക്കാട് കൊഞ്ചിറവൾ സ്വദേശിനി 8 വയസ്സുകാരിക്ക് യാതൊരു യാത്രാ പശ്ചാത്തലവുമില്ലാതെ രോഗം സ്ഥിരീകരിച്ചു. വഞ്ചൂർ സ്വദേശി 62 കാരൻ, മണക്കാട് സ്വദേശി 29 കാരൻ, ചെമ്പഴന്തി സ്വദേശിനി 29 കാരി, കമലേശ്വരം സ്വദേശി 29 കാരൻ, മണക്കാട് സ്വദേശിനി 22 കാരി, ആറ്റുകാൽ ബണ്ട് റോഡ് സ്വദേശി 70 കാരൻ, പൂന്തുറ സ്വദേശി 36 കാരൻ, വള്ളക്കടവ് സ്വദേശി 65 കാരൻ, പുല്ലുപുറ സ്വദേശി 42 കാരൻ, പൂന്തുറ സ്വദേശി 44 കാരൻ, പൂന്തുറ സ്വദേശിനി 18 കാരി, പൂന്തുറ സ്വദേശി 15 കാരൻ, പൂന്തുറ സ്വദേശി 13 കാരൻ, മണക്കാട് സ്വദേശി 81 കാരൻ എന്നിവർക്ക് യാതൊരു യാത്രാ പശ്ചാത്തലവും ഇല്ലാതെയാണ് കോവിഡ് സ്ഥിരീകരിച്ചു എന്നത് വളരെയേറെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.